Now I am going to discussing about DC analysis of differential amplifier ആണ്. DC analysis ചെയ്യുക. DC analysis ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള AC സോഴ്സിനെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ ഗ്രൗണ്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ DC അനാലിസിസ് ചെയ്യാൻ പോകുന്ന ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം. അവിടെ നമ്മൾ സാധാരണ രണ്ട് ഇൻപുട്ട്സ് കൊടുക്കാറുണ്ട്. ഇൻപുട്ട് V1 കൊടുക്കാറുണ്ട്, V2 കൊടുക്കാറുണ്ടായിരുന്നു. ആ രണ്ട് ഇൻപുട്ട്സിന് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്, ഗ്രൗണ്ട് ചെയ്തിരിക്കുകയാണ്. അതിനകത്തുള്ള AC സോഴ്സുകൾ അല്ലെങ്കിൽ ഇൻപുട്ടുകൾ എന്ത് ചെയ്യണം, ഗ്രൗണ്ട് ചെയ്യണം. DC അനലൈസ് ചെയ്യുമ്പം AC സോഴ്സുകളെല്ലാം എന്ത് ചെയ്യണം, ഗ്രൗണ്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം ഫോർ ദ DC അനാലിസിസ്. എന്തൊക്കെയുണ്ട്, രണ്ട് ട്രാൻസിസ്റ്റർ Q1 ഉണ്ട്, Q2 ഉണ്ട്. Q1ൻ്റെ ഇൻപുട്ടിൽ ബേസിലേക്ക് റെസിസ്റ്റൻസ് ഉണ്ട് RS1, Q2ൻ്റെ ബേസിൽ റെസിസ്റ്റൻസ് ഉണ്ട് RS2. രണ്ടിൻ്റെയും ബേസിൽ കൂടെ വരുന്ന കറണ്ടാണ് IB. ആദ്യത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിന് എമിറ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് VBE ഉണ്ട്. പിന്നെ അതിൻ്റെ എമിറ്ററിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് IE ഉണ്ട്. Q2ൻ്റെ എമിറ്ററിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടും I ആണ്. ഈ ട്രാൻസിസ്റ്റർ Q1ഉം Q2 എന്താണ്, ശരിക്കും പറഞ്ഞാൽ സിമ്മട്രിക്കലാണ്, ഓൾമോസ്റ്റ് രണ്ടും ഈക്വലാണ്. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അനലൈസ് ചെയ്താൽ മതി, അപ്പുറത്തെ സൈഡ് കിട്ടും. അപ്പം DC അനാലിസിസ് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത്, അതുകൂടാതെ ഈ സർക്യൂട്ടിനകത്ത് അതിൻ്റെ രണ്ടിൻ്റെയും കളക്ടറിന് രണ്ട് റെസിസ്റ്റൻസ് ഉണ്ട്, RC1ഉം RC2. അതിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടാണ് IC. രണ്ടിൽ കൂടെ സെയിം കറണ്ട് തന്നെയാണ് ഫ്ലോ ചെയ്യുന്നത്, കളക്ടർ കറണ്ട് IC. പിന്നെ നമുക്കറിയാം ഒരു എമിറ്റർ റെസിസ്റ്റൻസ് ഉണ്ട് RE. അതിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് എത്രയാണ്, 2IE ആണ്. കാരണം മറ്റേ Q1ൻ്റെ എമിറ്ററിൽ കൂടെയുള്ള കറണ്ട് IEയും Q2ൻ്റെ എമിറ്ററിൽ കൂടെയുള്ള കറണ്ട് IEയുടെ ചേർന്ന് 2IE ആയിട്ടാണ്, IE + IE 2IE ആയിട്ടാണ് റെസിസ്റ്റൻസ് RE കൂടെ ഫ്ലോ ചെയ്ത് പോകുന്നത്. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന സർക്യൂട്ട്. ഓക്കെ, ഇനി DC അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? DC അനാലിസിസ് മീൻസ് ടു ഒബ്റ്റെയിൻ ദ ഓപ്പറേറ്റിംഗ് പോയിൻറ്റ് ICQ ആൻഡ് VCQ ഫോർ ദ ട്രാൻസിസ്റ്റേഴ്സ് യൂസ്ഡ്. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ICQ മീൻസ് എന്താണ്, Q മീൻസ് എന്താണ്, ക്യുസൻ പോയിൻറ്റ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പോയിൻ്റ് ഉണ്ട്, ഒരു ഓപ്പറേറ്റിംഗ് പോയിൻ്റ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായ ഒരു കോൺസ്റ്റൻറ്റ് ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ക്യുസൻ പോയിൻ്റാണ് കണ്ടുപിടിക്കുന്നത്. ICQ എത്രയാണ്, VCQ എത്രയാണ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ICQ മീൻസ് കളക്ടർ കറണ്ടിൽ, അതാണ്. VCE മീൻസ് കളക്ടറിന് എമിറ്റർ അക്രോസ് ഉള്ള വോൾട്ടേജാണ് VCE എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് ICQ കണ്ടുപിടിക്കണം, VCQ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ DC അനാലിസിസ് ചെയ്യുവാണ്. അപ്പോൾ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അനാലിസിസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്ത സ്റ്റെപ്പായിരുന്നു, ഇൻപുട്ട് സോഴ്സുകളെല്ലാം എന്ത് ചെയ്തിരുന്നു, ഗ്രൗണ്ട് ചെയ്തിരുന്നു. ഇവിടെ നമ്മൾ V1ഉം V2ഉം കാണിച്ചിട്ടില്ല. അങ്ങനെ ഗ്രൗണ്ട് റെസിസ്റ്റൻസ് ഡയറക്റ്റ് എന്ത് ചെയ്തേക്കുവാണ്, ഗ്രൗണ്ട് കൊടുത്തിരിക്കുകയാണ്. സാധാരണ നമ്മൾ വരയ്ക്കുമ്പോൾ എപ്പോഴും റെസിസ്റ്റൻസ് എപ്പോഴും ഒരു ഇൻപുട്ട് വഴിയാണല്ലോ ഗ്രൗണ്ടിലേക്ക് കൊടുക്കാറ്. ഓക്കെ, ഇനി ഒരു കാര്യം പറയാം. നമ്മൾ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് ടു ഒബ്റ്റെയിൻ ദ ഓപ്പറേറ്റിംഗ് പോയിൻറ്റ്, ഇവിടെ സെക്കൻഡ് പോയിൻ്റായിട്ട് എഴുതിയിരിക്കുന്നുണ്ടോ, ടു ഒബ്റ്റെയിൻ ദ ഓപ്പറേറ്റിംഗ് പോയിൻറ്റ് ICQ ആൻഡ് VCQ ഫോർ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ DC ഇക്വലൻറ്റ് സർക്യൂട്ട് ഈസ് ഡ്രോൺ ബൈ റെഡ്യൂസിങ് ദ ഇൻപുട്ട് വോൾട്ടേജ് 0. അതായത് ICQയും ECQയും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ, ഇൻപുട്ടുകളെ നമ്മൾ എന്ത് ചെയ്യണം, ഗ്രൗണ്ട് ചെയ്യണം. ദെൻ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻപുട്ട് റെസിസ്റ്റൻസ് RS1നെയും RS2നെയും ഈക്വലായിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. രണ്ടും സെയിം ആണ്. അതുകൊണ്ട് നമുക്കതിനെ RS എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ട്രാൻസിസ്റ്റർ ഈക്വലാണ്. Q1ഉം Q2 ഓൾമോസ്റ്റ് എന്താണ്, സിമ്മട്രിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു സൈഡ് മാത്രം അനലൈസ് ചെയ്താൽ മതി. അനലൈസ് ചെയ്യുമ്പം നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ICയുടെ വാല്യൂ, കളക്ടർ കറണ്ട് എത്രയാണെന്നും അതുപോലെ കളക്ടറിന് എമിറ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് VCE എന്താണെന്നും കണ്ടുപിടിക്കുക. IC കണ്ടുപിടിക്കണം, VCE കണ്ടുപിടിക്കണം. ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് രണ്ടും കണ്ടുപിടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ, IC എന്ന് പറയുന്ന IC നമുക്ക് കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നത് തന്നെയാണ് എന്ത്, ICQ. അതുപോലെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്, ക്യുസൻ പോയിൻ്റ് ഓഫ് ICQ എന്താണെന്ന് കണ്ടുപിടിക്കണം, VCQ എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഈ സർക്യൂട്ടിനെ അനലൈസ് ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരു സൈഡ് മാത്രമേ നമ്മൾ അനലൈസ് ചെയ്യുന്നുള്ളൂ. ഒരു സൈഡ് നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തുനിന്ന് IC എത്ര, കളക്ടർ കറണ്ട് എത്രയാണെന്ന് കിട്ടും. IC കിട്ടിക്കഴിഞ്ഞാൽ അതെന്ത് തന്നെയാണ്, ICQ തന്നെയാണ്. അതുപോലെ VCE എന്താണെന്ന് കണ്ടുപിടിക്കും, കളക്ടറിന് എമിറ്റർ അക്രോസ് ഉള്ള വോൾട്ടേജ് എത്രയാണെന്ന് കണ്ടുപിടിക്കും. VCE കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ VCQ നമുക്ക് കിട്ടും. അത്രയാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ട്രാൻസിസ്റ്റർ Q1ൻ്റെ സൈഡ് മാത്രമേ അനലൈസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ ഈ ലൂപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, KVL അപ്ലൈ KVL ടു ദി ബേസ് ഓഫ് ദി ട്രാൻസിസ്റ്റർ Q1ൻ്റെ ബേസിൽ KVL അപ്ലൈ ചെയ്യാം. KVL അപ്ലൈ ചെയ്യുന്ന ഇവിടെ നല്ല തുടങ്ങുന്നത്. KVL മാർക്ക് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എപ്പോഴും പൊളാരിറ്റി ആദ്യം മാർക്ക് ചെയ്തിടുക. നമുക്കറിയാം കറണ്ട് ഫ്ലോ എന്ന ഡയറക്ഷൻ ഏതാണ്, ഈ ഡയറക്ഷനിലാണ് കറണ്ട് ഫ്ലോ ചെയ്യുന്നത്. കറണ്ട് എപ്പോഴും പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് കറണ്ട് ഫ്ലോ. അപ്പോൾ കറണ്ട് ഇങ്ങനെ ഡയറക്ഷനിലാണ് കറണ്ട് ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ. ആ കറണ്ടിൻ്റെ സെയിം ഡയറക്ഷനിൽ തന്നെയാണ് നമ്മൾ എന്തും എടുക്കാൻ പോകുന്നത്, KVL എടുക്കാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഈ റെസിസ്റ്റൻസിന് ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് എടുക്കാം അല്ലേ. പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് എപ്പോഴും കറണ്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഫ്ലോ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബേസ് എമിറ്റർ വോൾട്ടേജ് VB കൺസിഡർ ചെയ്തിട്ടുണ്ട്. ആ VB എന്ന് പറയുന്നതും ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവായിട്ട് എടുക്കുക. ദെൻ കറണ്ട് ഔട്ട് പോയി ഈ റെസിസ്റ്റൻസിൽ കൂടെ RE കൊണ്ട് ഫ്ലോ ചെയ്യുകൊണ്ട് ഇവിടെ പോസിറ്റീവ് എടുക്കുക, നെഗറ്റീവ് എടുക്കുക. കാരണം കറണ്ട് എപ്പോഴും പോസിറ്റീവ് ചെയ്ത് നെഗറ്റീവിലേക്ക് കറണ്ട് എപ്പോഴും എന്ത് ചെയ്യത്തുള്ളൂ, ഫ്ലോ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് KVL അപ്ലൈ ചെയ്യാം. ഈ ഒരു ലൂപ്പിൽ KVL അപ്ലൈ ചെയ്യാം.
ഓക്കെ, ഇനി നോക്കിക്കേ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ ഈ എൻഡിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ആദ്യം കിടക്കുന്ന റെസിസ്റ്റൻസ് ഉണ്ട്. KVL എന്ന് പറഞ്ഞാൽ എന്താണ്? കിർച്ചോഫ് വോൾട്ടേജ് ലോ. ആ ഒരു ലൂപ്പിലുള്ള ടോട്ടൽ വോൾട്ടേജിന് ഇക്വേഷനാണ് നമുക്ക് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ നോക്കി ആദ്യം കിടക്കുന്ന റെസിസ്റ്റൻസാണ്. റെസിസ്റ്റൻസ് RS1 നമ്മളിപ്പോൾ RS എന്നല്ലേ കുറച്ച് മുമ്പ് വിളിച്ചത്, RS എന്ന് വിളിച്ചിരുന്നു ഇവിടെ. ഓക്കെ, അപ്പോൾ RS ഉണ്ട്. അതിനക്രോസ് എന്തുണ്ട്? അതിൽ കൂടെ എന്ത് പോകുന്നുണ്ട്? ഒരു കറണ്ട് പോകുന്നുണ്ട്. ഏത് കറണ്ടാണ്? IB എന്ന് പറഞ്ഞ കറണ്ട്. അപ്പം റെസിസ്റ്റൻസും ഉണ്ട്, കറണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള വോൾട്ടേജ് എഴുതാമല്ലോ. എന്ത് വരും? IB × RS1. ഇനി അതിൻ്റെ സൈൻ എന്താണ്? പോസിറ്റീവ് ആണ് ഇടണ്ടേ, നെഗറ്റീവ് ആണ് ഇടണ്ടേ? പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്കല്ലേ പോകുന്നത്? ഇങ്ങനെയാണ് നമ്മളിപ്പോൾ ലൂപ്പ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ പോസിറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് പോകുന്നുണ്ട്. പ്ലസ് IB RS1 IB1 RS എന്ന് എഴുതാം. IB RS1 RS എന്ന് എഴുതാം. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ആരാണ് പോകുന്നത്? അടുത്ത് ഇവിടെ നോക്കി VB എന്ന് പറഞ്ഞൊരു വോൾട്ടേജ് ഉണ്ട്. അടുത്ത വോൾട്ടേജ് ഇതിൻ്റെ പോസിറ്റീവ് തൊട്ട് നെഗറ്റീവ് വരെ ഒരു വോൾട്ടേജ് ഉണ്ട്. അപ്പോൾ +2 - ആയതുകൊണ്ട് പ്ലസ് VB. അടുത്ത ആരാണ്? താഴോട്ട് വരുമ്പോഴത്തേനും ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. RE എന്ന് പറഞ്ഞ റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഇവിടെ ഫ്ലോ ചെയ്യുന്ന കറണ്ട് എത്രയാണ്? 2I ആണ്. അപ്പം 2I × RE. അതും സൈൻ നോക്കുക, ഏതാ? പോസിറ്റീവ് നിന്ന് നെഗറ്റീവിലോട്ട് താഴോട്ടാണ് പോകുന്നത്. ഓക്കെ, IB RS പ്ലസ് VB പ്ലസ് 2I RE. അടുത്ത് താഴെ ഒരു വോൾട്ടേജ് കിടപ്പുണ്ട്. ആരാ? -VE കിടപ്പുണ്ട്. -2 പ്ലസ്സാണ് പോകുന്നത് അല്ലേ? ഒരു -VE ആയിരുന്നു. അപ്പം -VE. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഈ ഇക്വേഷനിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ -VE ഞാൻ എന്ത് ചെയ്തേക്കും ഇവിടെ? അപ്പോൾ ഇവിടെ -VE = 0 എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതുന്നത്. ആ -0 ഞാനിവിടെ ഈക്വലിറ്റിൻ്റെ അപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഇങ്ങനെ എഴുതാം. ഒന്നുകൂടെ ഞാൻ പറയാം. നമുക്ക് വന്ന ഇക്വേഷൻ എങ്ങനെയാണ്? IB RS പ്ലസ് VBE പ്ലസ് 2I RE -VE = 0. അതാണ് ഒരു ലൂപ്പിൽ ഇൻകമിങ് വോൾട്ടേജും ഔട്ട്ഗോയിങ് വോൾട്ടേജും ഈക്വലാണ്, അങ്ങനെയല്ലേ നമ്മൾ പറയാറ്. ഓക്കെ, അപ്പം =0. അപ്പം -VE വന്നുകൊണ്ട് ആ -VE മാത്രം ഞാനെടുത്ത് എന്ത് ചെയ്തു? പ്രത്യേകം മാറ്റി. ഇനി നോക്കിക്കേ, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് IBക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്. IB = IC/β എന്നൊരു ഇക്വേഷൻ ഇല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക? ഈ IB കാണുന്നിടത്തെല്ലാം അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. IC/β സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതുകൂടാതെ നമ്മളൊരു കാര്യം ഇപ്പോൾ പറഞ്ഞു, ഓൾമോസ്റ്റ് ഈക്വലാണ്. IC എന്ന് പറഞ്ഞ സിമെട്രിക്കൽ ആയതുകൊണ്ട് തന്നെ IC എന്ന് പറയുന്ന കളക്ടർ കറണ്ടും I എന്ന് പറഞ്ഞത് എന്താണ്? ഓൾമോസ്റ്റ് ഈക്വലാണ്. കാരണം സിമെട്രിക്കൽ ആയതുകൊണ്ട് തന്നെ കണ്ടോ, അതുകൊണ്ടാണ് IC ഓൾമോസ്റ്റ് ഈക്വൽ ടു I എന്ന് ഞാനിവിടെ എഴുതിയേക്കുന്നത്. അപ്പോൾ IC കാണുന്നിടത്തെല്ലാം നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? I സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? IBയുടെ സ്ഥാനത്തെല്ലാം കൊണ്ട് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? IE/β എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായി മാറും? IE/β RS പ്ലസ് ഈ VB അതുപോലെ തന്നെ പ്ലസ് 2I RE = VE എന്ന് പറയും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നോക്കിയാൽ Iയുടെ ടേംസ് നമുക്ക് കോമൺ ആയിട്ട് പുറത്തെടുക്കാൻ മേലേ. ഇവിടെ ഒരു Iയുടെ ടേം ഉണ്ട്, ഇവിടെയും ഒരു Iയുടെ ടേം ഉണ്ട്. അപ്പോൾ Iയുടെ ടേംസിന് കോമൺ ആയിട്ട് പുറത്തെടുക്കുമ്പോൾ നമുക്ക് എന്ത് വരും? RS/β പ്ലസ് 2RE എന്ന് വരും. പിന്നെ ഈ VBയുടെ ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഓക്കെ, ഇതിനകത്ത് എനിക്ക് I എന്താണെന്ന് കണ്ടുപിടിക്കാമല്ലോ. VE - VB / RS/β പ്ലസ് 2RE. ഇതാണ് എന്ത്? I കിട്ടി. ഞാൻ പറഞ്ഞു I എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എന്ത് തന്നെയാണ്? IC ആണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ സ്ഥാനത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? I കാണുന്നിടത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? IC എന്ന് വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു നമ്മൾ ഇതിനകത്ത് IC കണ്ടുപിടിച്ചാൽ മതി. IC തന്നെയാണ് എന്ത്? ICQ. അപ്പോൾ എനിക്കത് വിച്ച് ഈസ് ഓൾമോസ്റ്റ് ഈക്വൽ ടു ICQ എന്ന് എഴുതാമല്ലോ. IC തന്നെയാണ് ICQ. അപ്പോൾ എനിക്ക് ക്വിസൻ പോയിൻറ്റ് ICQ കിട്ടി. ക്വിസൻ പോയിൻ്റ് ഓഫ് കളക്ടർ കറണ്ട് കിട്ടി. അതിന് ഇക്വേഷനാണ് ഇത്. VE - VBE / 2RE. ഓക്കെ, എന്തുകൊണ്ട് ഇവിടെ 2RE വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ RS/β ആണ് ഞാൻ അങ്ങോട്ട് നെഗ്ലക്റ്റ് ചെയ്ത് കളഞ്ഞു. കാരണം β എന്ന് പറഞ്ഞ ഫാക്ടർ ഡിനോമിനേറ്ററിൽ വരുമ്പോൾ അതൊരു ഹയസ്റ്റ് വാല്യൂ. β എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഹൈ വാല്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ RS/β എന്ന് പറഞ്ഞാൽ ഈ 2RE വെച്ച് നോക്കുമ്പം ഭയങ്കര സ്മോൾ വാല്യൂ ആണ്. ഡിനോമിനേറ്റർ ഒരു ഹൈ വാല്യൂ വന്ന ആ വാല്യൂ മൊത്തത്തിൽ എന്താവും? സ്മോൾ ആവുമല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ RS/β നെഗ്ലക്റ്റ് ചെയ്യാം. പിന്നെ ഇത്രയല്ലേ മിച്ചമുള്ളൂ. ഇതാണ് എന്ത്? ICQ എന്ന് പറഞ്ഞ വാല്യൂ. അപ്പോൾ നമ്മൾ ICQ എന്താണെന്ന് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് VCE ആണ്. VCE കണ്ടുപിടിച്ചാൽ VCQ കിട്ടും അല്ലേ? ഇത് രണ്ടും കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ DC അനാലിസിസ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് VCE ആണ്. VCE എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഒരു കളക്ടറിന് അക്രോസുള്ള വോൾട്ടേജ് മൈനസ് എമിറ്ററിന് അക്രോസുള്ള വോൾട്ടേജ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് VCE = VC - VE എന്ന് എഴുതാം. ഇനി എന്താ ശരിക്കും VC എന്താ? VC മീൻസ് കളക്ടറിന് അക്രോസുള്ള വോൾട്ടേജ് ആണ്. അതായത് നമ്മുടെ ഔട്ട്പുട്ടിലെ വോൾട്ടേജ് ആണ്. നമ്മൾ പഠിച്ചതാണ്. നമ്മൾ പ്രീവിയസ്ലി ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഒക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ കണ്ടതാണ് കേട്ടോ. ഈ VC എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിലുള്ള വോൾട്ടേജ് ആണ് VC. അതിൻ്റെ ഇക്വേഷൻ കണ്ടോ? VCC മൈനസ് α/F നോക്കണ്ട, IC × RC. ഒരു കളക്ടർ കറണ്ട് × RC എന്നുള്ളൊരു ഫോമില വന്നേക്കുന്നത് അല്ലേ? അത് VCC - IC × RC എന്നൊരു ജനറൽ ഇക്വേഷൻ ഉണ്ട്. ആർക്ക്?
കളക്ടർ വോൾട്ടേജിന്. ഓക്കെ, അപ്പോൾ ആ ഇക്വേഷനാണ് നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എവിടെ നമ്മുടെ ഇതാണല്ലോ നമ്മൾ വി സി ഈസിക്കൽ ടു വി സി മൈനസ് വി. ഇപ്പോൾ വി സിയുടെ സ്ഥാനം നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? വി സി സി മൈനസ് ഐ സി ഇൻറ്റു ആർ സി എന്ന് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. മൈനസ് പിന്നെ ആരാ ഉള്ളത്? വി അല്ലേ ഉള്ളൂ, വി ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുണ്ട്. ഇവിടെ നോക്കിക്കേ, വി ബി എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? വി ബി മൈനസ് വി എന്ന് വേണേൽ എനിക്ക് എഴുതാമല്ലോ. ബേസിലെ വോൾട്ടേജ് മൈനസ് എമിറ്ററിലെ വോൾട്ടേജ്, അതാണല്ലോ എന്ത്? വി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ ഫിഗറിലേക്കൊന്ന് വന്നു. ഫിഗറിൽ നോക്കിക്കേ, ഇത് കണ്ടോ? ഇതാണ് എന്ത്? വി ബി എന്ന് പറഞ്ഞാൽ അല്ലേ? അതായത് ബേസിലെ വോൾട്ടേജ് മൈനസ് എമിറ്ററിലെ വോൾട്ടേജ്. ബേസിലെ വോൾട്ടേജ് ശരിക്കും എന്താ? നമ്മൾ എന്താ കൊടുത്തിരിക്കുന്നത്? ഗ്രൗണ്ട് അല്ലേ? അപ്പോൾ വി ബി എന്ന് പറഞ്ഞാൽ എന്താ? 0 ആണ്. പിന്നെ ഇവിടെ വി കാണിച്ചിട്ടുണ്ട്. അപ്പം വി ബി എന്ന് പറയുന്നത് എന്താണ്? വി ബി മൈനസ് വി ഇ. അതായത് വി ബി ഇപ്പോൾ എന്തായി? 0 ആണ്. അപ്പോൾ 0 മൈനസ് വി. ഇപ്പോൾ വി ബി എന്ന് പറയുന്നത് എന്താണ്? മൈനസ് വി നമുക്ക് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കണ്ടോ? ഇവിടെ കാണിച്ചിരിക്കുന്നത് കണ്ടോ? അതായത് വി ബി എന്ന് പറഞ്ഞാൽ എന്താണ്? മൈനസ് വി കിട്ടും. അപ്പോൾ പിന്നെ എനിക്ക് വിനെ വേണേൽ മൈനസ് വി ബി എന്ന് എഴുതാമല്ലോ. ഓക്കെ, അതിവിടെ കൊണ്ടങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈ മൈനസ് വി കാണുന്നിടത്ത് ഈ മൈനസ് വി ബി അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അല്ലെങ്കിൽ വി കാണുന്നിടത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? മൈനസ് വി ബി എന്നങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ വരത്തില്ലേ? വി സി സി മൈനസ്, ഇവിടെ നോക്കി വി സി സി മൈനസ് ഐ സി ഇൻറ്റു ആർ സി പ്ലസ് വി ബി എന്ന് എഴുതാമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത്? വി സി എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വി സിയും കിട്ടി, ഐ സിയും കിട്ടി. അപ്പം ഐ സിക്ക് കിട്ടിയായിരുന്നു, വി സി എന്താണെന്ന് കിട്ടി. വി സി സി അപ്പം വി സി സി മൈനസ് ഐ സി ഇൻറ്റു ആർ സി പ്ലസ് വി ബി ആണ് നമുക്ക് കിട്ടിയ ഫൈനൽ ഇക്വേഷൻ അല്ലേ? ഇതാണ് ശരിക്കും ക്വസ്റ്റ്യൻ നമ്പർ 2 ആണ് എന്ത്? വി സി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ വി സിയും വി സി ക്യു എന്താണ്? ഈക്വലാണ്. അപ്പോൾ ഇതിനെ വി സി ക്യു എൻ്റെ ഫോമിൽ അങ്ങ് എഴുതുമ്പം വി സി സി മൈനസ് ഐ സി കാണുന്നിടത്തിൽ ഐ സി ക്യു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇതാണ് ഇക്വേഷൻ.